ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചേതക്കിൻ്റെ ബാക്ക് ബ്രേക്ക് ഷൂ എങ്ങനെ മാറ്റാമെന്നാണ്. ആദ്യം ബാക്ക് ടയർ ഊരിയെടുക്കുക. ടയർ ഊരിയെടുക്കാൻ വേണ്ടി 22ൻ്റെ സ്പാനർ ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ ടയർ നെട്ടൊക്കെ വന്നാലും ടയർ ഊരാൻ കിട്ടില്ലെന്ന് വരും. ചിലപ്പോൾ നിങ്ങൾ കറക്കുമ്പോൾ ഊരാൻ കിട്ടില്ല. അപ്പോൾ 2 തട്ടൊക്കെ കൊടുത്താൽ ഊരാൻ സാധിക്കും. പിന്നീട് ചെയ്യേണ്ടത് ബ്രേക്ക് ഷൂവിൻ്റെ 2 ഭാഗത്തും 2 ക്ലിപ്പ് വരും, അത് ഊരിയെടുക്കണം. ചിലപ്പോൾ ക്ലിപ്പിന് പകരം ചെമ്പമ്പിയോ മറ്റെന്തെങ്കിലും കമ്പി കൊണ്ട് ചുറ്റി വെച്ചതാവാം. 2 ക്ലിപ്പും ഊരിയെടുത്തതിന് ശേഷം ബ്രേക്ക് ഷൂവിൻ്റെ ഒരു ഭാഗം കുറച്ച് മുകളിലേക്ക് ഉയർത്തുക. അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അപ്പുറത്തെ ഭാഗവും കുറച്ച് മുകളിലേക്ക് ഉയർത്തുക. രണ്ട് ഭാഗവും ഒരുപോലെ ഉയർത്തിയാൽ ഒരു ഭാഗത്തെ ബ്രേക്ക് ഷൂ ഊരി കിട്ടും. പിന്നെ ആ സ്പ്രിങ് ലൂസാവും. അപ്പോൾ മറ്റേ ഭാഗത്തെ ബ്രേക്ക് ഷൂ നല്ല സിമ്പിളായിട്ട് ഊരാൻ പറ്റും. അതുപോലെ തന്നെ ബ്രേക്ക് ഷൂവിൽ 2 ക്ലിപ്പ് ഉണ്ടാവും. അത് സ്പ്രിങ് ഇടുന്ന ഭാഗത്ത് ബ്രേക്ക് ഷൂവിൽ കണക്ട് ചെയ്യുന്നതാണ്. അത് പുതിയത് വാങ്ങുമ്പോൾ പുതിയതിൻ്റെ ഒപ്പം വരും ചെയ്യും. പുതിയ ബ്രേക്ക് ഷൂവിൽ ഇതുപോലെ ക്ലിപ്പൊക്കെ സെറ്റ് ചെയ്ത് സ്പ്രിങ്ങൊക്കെ ഇതുപോലെ കണക്ട് ചെയ്യുക. ഊരിയെടുത്ത് അതേ സെയിം മെത്തേഡിൽ തന്നെ ബ്രേക്ക് ഷൂ കണക്ട് ചെയ്യുക. ആദ്യം ഊരിയ മാതിരിക്കന്നെ ഫസ്റ്റ് സൈഡ് കണക്ട് ചെയ്യാനുള്ള സുഖമായിരിക്കും. പക്ഷേ രണ്ടാമത്തെ സൈഡ് കണക്ട് ചെയ്യാൻ കുറച്ച് റിസ്ക് ഉണ്ടാവും. ആദ്യം ഊരിയ മാതിരി തന്നെ ഒരു ഭാഗം കുറച്ച് താത്തിയിട്ട് സ്ക്രൂ ഡ്രൈവർ ജസ്റ്റ് ഒന്ന് ബലം പിടിച്ചാൽ തന്നെ അത് സെറ്റാവും. പിന്നെ ക്ലിപ്പൊക്കെ അതേ പഴയമാതിരി തന്നെ ക്ലിപ്പൊക്കെ സെറ്റ് ചെയ്യുക. ക്ലിപ്പൊന്നും ഇടാൻ മറക്കരുത്, അതൊക്കെ ഡേഞ്ചറാണ്. ക്ലിപ്പ് പൊട്ടിയെന്നുണ്ടെങ്കിൽ ചെമ്പ് കമ്പിയോ മറ്റൊന്ന് ചുറ്റി കമ്പിയോ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോയാണ്, അതിൻ്റേതായ മിസ്റ്റേക്കും ഈ വീഡിയോയിലുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ ഇതിലും മെച്ചപ്പെടുത്തി വീഡിയോ ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.